ഫൈനലി 130,000 രൂപ നമുക്ക് വണ്ടി കൊടുക്കും. 130,000 രൂപ 2010 വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് EV2 എഞ്ചിൻ ആണ് ഇതിന് വരുന്നത്. ഇത് നമുക്ക് 70,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ടെർബോ വരുന്ന എഞ്ചിൻ ആണ്, പഴയ DLS എഞ്ചിൻ അല്ല, ടെർബോ എഞ്ചിൻ ആണ്. 130,000 രൂപക്ക് കൊടുക്കാം. കൊടുക്കുന്ന പ്രത്യേകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ടൈറ്റാനിയം എന്ന് പറയുന്ന ഓപ്ഷൻ ആണത്. ഡുവൽ എയർ ബാഗ് വരും, ABS വരും. ഈ വണ്ടി നമുക്ക് കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ ഗ്യാരണ്ടിയായിട്ട് കിലോമീറ്ററും ജെനുവിൻ ആണ്. 135,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. പേപ്പറാണ്, പേപ്പേഴ്സ് ഒക്കെ ഫുൾ ആണ്. പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്, ടാക്സ്, അതുപോലെ തന്നെ ക്ഷേമനിധി, എല്ലാ കാര്യങ്ങളും പുതിയതാണ്. നമുക്ക് ഒരു 85,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ഫൈനൽ കൊടുക്കാം. കൊടുക്കാൻ പറ്റും. പേപ്പേഴ്സ് 2027 വരെ ഉണ്ടാവും. നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു 4 ദിവസം 5 ദിവസം കൂടെ വീഡിയോ ചെയ്തിട്ട്, അപ്പൊ അന്നത്തെ കുറച്ച് വണ്ടികൾ പോയി കുറച്ച് അഡ്വാൻസ് വയ്ക്കണം, അതേമാതിരി കുറച്ച് വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. അപ്പൊ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 2 ലക്ഷം 2.5 ലക്ഷം താഴെയുള്ള വണ്ടികൾ നമ്മൾ ഏകദേശം ഒരു 6-7 വണ്ടികൾ പരിചയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പഴയ സ്റ്റോക്ക് വന്ന് പരിചയപ്പെടുന്നു. നമ്മളെ കൂടെ ഉള്ളത് ഇല്ലാസിക്കാണ്. നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? എങ്ങനെയും കാര്യങ്ങളൊക്കെ അല്ലേ? കുഴപ്പമില്ല, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ആ ടാക്സി വണ്ടികളൊക്കെ പോയല്ലേ? നമ്മൾ പറഞ്ഞ വണ്ടി കുറച്ച് ഏകദേശം വണ്ടികൾ പോയി, കസ്റ്റമർ വരുന്നുണ്ട്. അപ്പൊ കുറച്ച് വണ്ടികൾ കയറി ചെയ്തു പോണല്ലേ? കുറച്ച് വണ്ടികൾ, ഒരു 5-6 വണ്ടി ഇപ്പോ ചെറിയ വണ്ടികൾ കയറിണ്ട്. പിന്നെ കുറച്ച് ഒരു 3-4 വണ്ടി വർക്ക്ഷോപ്പിലുള്ളുണ്ട്, ചെറിയ വണ്ടികൾ. ചെറിയ വണ്ടികളാണ്, ഒരു 60-70 രൂപ അകത്ത് കൊടുക്കാൻ പറ്റുന്ന സാൻഡ്രോ. പിന്നെ ടവേര 2010 മോഡൽ ടവേര ഉണ്ട്, പ്രൈവറ്റ് വണ്ടി. വർക്ക് ഇടന്ന് കൊടുക്കുക, അത് നമുക്ക് 2-10 കൊടുക്കാം. പേപ്പേഴ്സ് ക്ലിയർ ഉള്ള വണ്ടിയാണ്. ചെറിയ വണ്ടിയൊക്കെ ഇങ്ങനെ. അപ്പൊ ഏത് ചെറിയ വണ്ടിയെ കുറിച്ച്, ഏകദേശം 60,000-50,000 മുതലാണ് വണ്ടികൾ തുടങ്ങുന്നത്. വർക്ക്ഷോപ്പിലുണ്ട്, അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോ എന്തായാലും സാരം ഉണ്ടാവും കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ അതൊരു അൾട്രോ തുടങ്ങുന്ന ഏകദേശം 1 ലക്ഷം 1.5 ലക്ഷം അതേമാതിരി ഇന്ത്യക്ക് ഏകദേശം ഒരു 70,000 രൂപയാണ് ഈ ഇന്ത്യ കൊടുക്കുന്നത്. കഴിഞ്ഞ വീടുകൾ പറഞ്ഞു റിസേ ലിമിറ്റഡ് എഡീഷൻ വണ്ടി ഉണ്ട്. അതേമാതിരി ഓഫർ വരിയിൽ ഒരു ഫോർഡ് ഫിയസ്റ്റ ഉണ്ട്, 1,30,000 രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ. മാക്സിമം ലോണുകളുള്ള വണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ, അത് വേറെ ഉണ്ടല്ലോ അല്ലേ. അങ്ങനെ ലൊക്കേഷൻ പറഞ്ഞാണ്, ലൊക്കേഷൻ നമുക്ക് വരുന്നത് മഞ്ചേരി കോഴിക്കോട് റൂട്ടില് പുല്ലാനൂരാണ്. പുല്ലാനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് മഞ്ചേരി കോഴിക്കോട് റൂട്ടില്. പുല്ലാനൂർ എന്നാണ് അങ്ങോട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ആവശ്യമുള്ള സെക്കൻഡ് നമ്പർ 86,406,450 എന്ന് പറഞ്ഞ നമ്പർ, അതിനകത്ത് അതാണ് വാട്സപ്പ് നമ്പർ. മറ്റേ വാട്സപ്പ് അല്ല, മറ്റേ വാട്സപ്പ് അല്ല. അതിൽ വിളിച്ചാൽ കിട്ടും, ഷോപ്പിന്റെ ബോർഡിലുള്ള നമ്പറാണ്. അപ്പൊ വാട്സപ്പ് ഇനിയിപ്പോ വിളിച്ചിട്ടെടുക്കണമെങ്കിൽ വാട്സപ്പിൽ ഹായ് എന്നാലും വോയിസ് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ്. ഇനിയിപ്പോ നമ്മള് ചില വണ്ടികളൊക്കെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയിട്ടുള്ളൂ, ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ വിട്ടുള്ളൂ. കസ്റ്റമേഴ്സിന്റെ വണ്ടി വിൽപ്പന ആവശ്യത്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്. നമ്മൾ വിറ്റ് നമ്മള് കുഴപ്പമില്ലാത്ത ഒരു അഫോർഡബിൾ പ്രൈസിന് നമ്മൾ എടുത്ത് നമ്മൾ കൊടുക്കുകയും ചെയ്യും കസ്റ്റമർ. അങ്ങനെ ഉണ്ടല്ലോ അല്ലേ, പാർക്കാൻ സെയിലും ഉണ്ട്, സാധാരണ കച്ചവടക്കാർ അങ്ങനെ ഉണ്ട്, ടാക്സി വണ്ടികൾ, ഇന്നോവ അങ്ങനത്തെ വണ്ടികളൊക്കെ ഏത് മോള് വണ്ടിക്ക് വിളിച്ചാലും സെറ്റ് കൊടുക്കുമല്ലോ. അപ്പൊ ഒക്കെ വീഡിയോ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാണാൻ മറക്കാം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാലും വേഗണറാണ്, ചെറുവണ്ടി വന്നാണ്. വീണ്ടും ഇല്ലാസക്കാരുടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ? നമ്മൾ ചെയ്തിട്ട് ഒരു ആഴ്ച ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ വണ്ടികളൊക്കെ കുറച്ച് സ്റ്റോക്കൊക്കെ വിറ്റു, അതോ കുറച്ച് പോയി. അപ്പൊ പുതിയ സ്റ്റോക്ക് കയറി, അപ്പൊ പരിചയപ്പെടുത്താൻ വന്നാണല്ലേ. ചെറുവണ്ടികളാണ് കൂടുതൽ കയറിയുണ്ട്. അപ്പൊ ഇതാണ്ടില്ലേ? ഇത് 2009 മോഡൽ വണ്ടിയാണ്. 9 മോഡൽ വാഗണർ VXI ആണ്. VXI വേരിയന്റ് ആണ്. ഇതില് അറിയാലോ AC പവർ സ്റ്റാറിംഗ്, 2-door പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. പേപ്പർ തരാനുണ്ട്? പേപ്പേഴ്സ് ഇതിന് റിന്യൂവല് അടുത്ത വർഷം 3rd month ഇതിന് റിന്യൂവൽ ഉണ്ടാവും. അടുത്ത വർഷത്തിലെ വരുള്ളൂ? അടുത്ത വർഷം, 3rd month. അധികം സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വില കുറച്ച് താഴ്ത്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫൈനൽ പ്രൈസ് നമുക്ക് 1,10,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി 9 മോഡൽ കൊടുക്കാം. 2009 മോഡൽ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്, സോറി, പുതിയ ഇൻഷുറൻസ് ഉണ്ട് നമുക്ക് കൊടുക്കാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, 4 ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ ജെനുവിൻ ആവാനെ സാധ്യത ഉള്ളൂ. 1-10 കണ്ടാ തോന്നുന്നു. എന്തെങ്കിലും ചെറിയ മാറ്റം അല്ല, ഫൈനൽ മാക്സിമം പൊട്ടിച്ച് നമ്മൾ പറയുന്നത്.
ലോൺ ഇപ്പൊ നമുക്ക് സേട്ടു ഫൈനാൻസ് കിട്ടുള്ളൂ. 2009 വണ്ടി ആവുമ്പോ ഒരു 50 രൂപയൊക്കെ സേട്ടു ഫൈനാൻസ് കൊടുക്കും. അത് ഈ ലൊക്കാലിറ്റിയിലുള്ള ആളുകൾക്ക് നമുക്ക് കൊടുക്കാം. മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ. സെറ്റപ്പിൽ വരാൻ നമ്മൾ ചെയ്തു കൊടുക്കും. ആ ചെയ്തു കൊടുക്കാം. നമുക്ക് കേറുന്ന കേസാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കും. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. പെട്രോള് 15 കിലോമീറ്റർ. ഇത് 4-സിലിണ്ടർ വണ്ടിയാണല്ലോ. അത്രേ കിട്ടത്തുള്ളൂ. ഇല്ലല്ലോ, വേറെ ചെയ്യാനൊന്നുമില്ല. പിന്നെ അത് 2009 വണ്ടിയാണ്. അപ്പൊ അതിന്റേതായിട്ടുള്ള കാലപ്പഴക്കമുള്ള വണ്ടിയല്ലേ. കംപ്ലൈന്റ് കാര്യങ്ങളാണ്. ഓ, അങ്ങനത്തെ കുഴപ്പമില്ല. റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി മേജർ ആണെങ്കിലും മൈനർ ആണെങ്കിലും ഇല്ല. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വണ്ടി അൾട്ടോ ആണ്. സിൽവർ കളറ് അൾട്ടോ ആണ്. വാസ്മ ചെറിയ കല്ലടിച്ച് വരുമ്പോൾ ചെറുതായിട്ടേ ഉള്ളൂ. 2010 മോഡൽ വണ്ടി. 10 മോഡലാണ്. 2010 ന്യൂ ഷേപ്പ് ആണ്. പറയാൻ കാരണം വേറെ മാറ്റമുണ്ട്. അതില് എഞ്ചിനിൽ മാറ്റം വരും. ന്യൂ ഷേപ്പ് ആകുമ്പോൾ എഞ്ചിനിൽ മാറ്റം വരും. ആ, ചെറിയ മാറ്റം വരും. ആ, ഓക്കേ. സീറ്റിൽ മാറ്റം വരും. ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ മാറ്റങ്ങൾ വരും. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഒന്നും മാറിയിട്ടില്ല. 2010 മോഡല്. പിന്നെ ടയറൊക്കെ ഉണ്ടല്ലേ, പുത്തൻ ടയറാണ്. ഇവിടെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാണ്ട് അത് നമ്മള് ടച്ച് ചെയ്ത് തരും. ഫുള്ള് ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. വണ്ടി ആയെന്നാലേ എത്തിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ സമയം കിട്ടിയില്ല. പിന്നെ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം വണ്ടി എല്ലാം എല്ലാ ഭാഗങ്ങളും ക്ലിയറാ. കിലോമീറ്റർ ഇത് 1,00,000 താഴെ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് 4 ഓണർ എങ്ങാണ്ടായിട്ടുണ്ട്. ചെറുതായിട്ട് അത് മാറേണ്ട കേസൊന്നും ഇല്ല. ചെറുതായിട്ട് കല്ലടിച്ചാണല്ലേ. ചെറിയൊരു ഇതേ ഉള്ളു. ഇത് നമുക്ക് ഫൈനലി 1,30,000 രൂപ നമുക്ക് വണ്ടി കൊടുക്കും. 1,30,000 രൂപ 2010 വണ്ടിയാണ്. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ഇതറിയാലോ, വണ്ടി പല തരത്തിലുള്ളതാണല്ലോ. ഇത് നല്ല വണ്ടി ആയതുകൊണ്ടാണ് ഈ വില. അത്യാവശ്യം നല്ല വിലയിൽ എടുത്ത വണ്ടിയാണ്. ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാലും ഇനി വരുമ്പോ കുറച്ച് കൊടുക്കുമല്ലേ ഇതില്. ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. അത്ര പറയാൻ പറ്റുള്ളൂ. മാക്സിമം കുറച്ച് നമ്മൾ വില പറയും. ഇതില് 2010 നമ്മൾ ശ്രീരാം ഫിനാൻസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. നോക്കാം മൈലേജ് ഇട്ടപ്പോ. മൈലേജ് അൾട്ടോ 18 കിലോമീറ്റർ ശരാശരി. 18 കിലോമീറ്റർ എന്തായാലും കിട്ടും. ഇതാണ് നമ്മൾ ടാറ്റന്റെ. ഇത് ടാറ്റയുടെ വിസ്റ്റ 2011-12 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് മോട്ടോ ക്യാബ് ആണ്. അതായത് ടാക്സിയിലാണ് വണ്ടി ഉള്ളത്. ഇത് നമുക്ക് പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം അതിന്റെ പുതിയതാണ്. ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് നമുക്ക് 1,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. പുതിയ പേപ്പറാണ്. പേപ്പേഴ്സ് ഒക്കെ ഫുൾ ആണ്. പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. ടാക്സ് അതുപോലെ തന്നെ ക്ഷേമനിധി എല്ലാ കാര്യങ്ങളും പുതിയതാണ്. ക്ലിയർ ആണ്. ക്ലിയർ ആണ്. കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. എത്ര വണ്ടികളാണ്? ഇത് നമുക്ക് ഫൈനൽ ഫൈനലായിട്ട് നമുക്ക് 1,35,000 രൂപ നമുക്ക് കൊടുക്കാം. കസ്റ്റമർ കൊടുക്കാൻ പറ്റും. ലോൺ എടുക്കോ? ലോണും കിട്ടും. എത്ര കിട്ടും? അത് ശ്രീരാമ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1,00,000 അടുത്തൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം ലോൺ ചെയ്തെടുക്കല്ലേ. നമ്മൾ നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 1,00,000 വരെ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഫോർഡ് സ്പെയർ 2016 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 38,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് നമുക്ക് 2,85,000 രൂപയ്ക്ക് നമുക്ക് ഫൈനല് ഈ വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. മാക്സിമം ചെയ്യാൻ പറ്റും. നമുക്കൊരു ഇത് 2,75,000 രൂപ വരെ ഇതില് IDB കിടക്കുന്നുണ്ട്. ശരാശരി ആ ഒരു ലെവലില് നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ചാണ്. സിബിൽ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഫ്യൂവൽ പെട്രോൾ. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ആകെ 39,000-40,000 കണ്ട് ഓടിയിട്ടുള്ളൂ. പെട്രോൾ ഒരു ഫാമിലി പർപ്പസ് വെഹിക്കിളാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചിങ്ങനെ പോകണോ? ഓ, കൊടുക്കാം. ഇത് 2007 മോഡലാണ്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ വണ്ടിയാണ്. 2007 മോഡല്. ഓണർഷിപ്പ് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 85,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ഫൈനലി കൊടുക്കാം പറ്റും. പേപ്പർ പേപ്പേഴ്സ് 2027 വരെയൊക്കെ ഉണ്ടാവും. അത് പുതിയ പേപ്പറാണ്. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ. അതെ അതെ അതെ. പേപ്പേഴ്സ് എല്ലാം പുതിയതാ. കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ? കിലോമീറ്റർ ജെനുവിൻ ആവില്ല. കാരണം ഓണർഷിപ്പ് കൂടുതലായതുകൊണ്ട് നമുക്കത് ഓടിയിട്ടുണ്ടാവും. കാരണം 7-ാമത്തെ ഓണർഷിപ്പ് ആയതല്ലേ. റെഡി പേയ്മെന്റ് ചെയ്യാം. പഴയ വീഡിയോ നമ്മൾ പറഞ്ഞാണ്. 2011 മോഡല് EV2 എഞ്ചിൻ ആണ് ഇതിന് വരുന്നത്. ഇത് നമുക്ക് 70,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ടെർബോ വരുന്ന എഞ്ചിൻ ആണ്. പഴയ DLS എഞ്ചിൻ അല്ല, ടെർബോ എഞ്ചിൻ ആണ്. ഏകദേശം ശരാശരി 20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. മാക്സിമം കിട്ടും.
പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഫുള്ളാണ്. എ സി പവർ സ്റ്റാറിംഗ് എല്ലാം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, എല്ലാം ക്ലിയർ ആണ്. പിന്നെ പറഞ്ഞാല് ഈ വണ്ടി എന്ന് പറഞ്ഞാല് ഇത് 2012 മോഡൽ വണ്ടിയാണ്. ശരാശരി ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ, 2012 മോഡൽ വണ്ടിക്ക് ഒരു 2.5 ലക്ഷം രൂപ ശരാശരി മാർക്കറ്റ് ഉണ്ടാവും. പഴയ ഓൾഡ് ഷേപ്പ് ആണ് എങ്കിലും അത്ര മാർക്കറ്റ്. പക്ഷെ ഈ വണ്ടി നമുക്ക് ഫൈനലായിട്ട് അതിൽ കുറയത്തില്ല കേട്ടോ, ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്. 2,15,000 രൂപക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ചെറിയ ഈ സൈഡ് ചെറുതായിട്ട് പേസ്റ്റിംഗ് ഉണ്ട്, ഒരു സൈഡ് പേസ്റ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ചെറുതായിട്ട് പേസ്റ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 1.5 വരെയൊക്കെ ഇതിൽ നമുക്ക് ലോൺ കൊടുക്കാം. 2012 മോഡൽ വണ്ടിയാണ്, അത് VDI ഓപ്ഷൻ ആണ്, ഒറിജിനൽ കേരള വെഹിക്കിൾ ആണ്. ഓക്കെ, പിന്നെ ഡിസയർ 2008 മോഡല് VDI, അത് 180,000 രൂപ. തേർഡ് ഓണർഷിപ്പ്, ഫാൻസി നമ്പർ ഒക്കെയാണ്. ഫാൻസി നമ്പർ 111 ആണ്. ഓക്കെ, അത് നമുക്ക് ആ വിലയിൽ കൊടുക്കാം. 180,000 രൂപ ഒന്നുമില്ല, മൂന്നാമത്തെ ഓണർഷിപ്പ് ആണ്. പിന്നെ ബീറ്റ് 2011 മോഡല്, ഇത് നമുക്ക് 1,00,000 ഇത് നമുക്ക് ഒരു 87,000 രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം, കസ്റ്റമർക്ക് കൊടുക്കാം. 8-7 ചെറിയ പാർട്ടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ പറ്റുന്നൊരു വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ. ഇല്ല, എല്ലാം കൊണ്ടും ക്ലിയർ ആണല്ലോ. കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. സണ്ണിയാണ്, സണ്ണി 2014 മോഡല്, 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു 2,80,000 രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അത് റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി, 2,80,000 രൂപ കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, എങ്കിലും ഒന്നും കൂടെ പറയാം, സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ പറയാന്നേ ഉള്ളൂ. നമുക്ക് ഫൈനാൻസും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് 2,80,000 രൂപ കൊടുക്കാം. ലിവ നമുക്ക് 2014 വണ്ടിയാണ്. ഇത് നമുക്ക് നമ്പറ് കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കാം. ഇത് നമുക്ക് HR ആണ് ഇപ്പൊ ഉള്ളത്, നമുക്ക് കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കാം. ഇത് നമുക്ക് 440,000 രൂപക്ക് നമുക്ക് ഈ വണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം. ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, ഇത് കണ്ടല്ലോ, ഫേസ് ലിഫ്റ്റ് ചെയ്താണ് വണ്ടി, ന്യൂ ഷേപ്പ് ആക്കിയതാണ്. നമുക്ക് ആ വിലയിൽ ഉള്ളത്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല. ഇല്ല, കുഴപ്പമില്ല. അടുത്ത വണ്ടി റെഡ് കളർ ലിമിറ്റഡ് എഡിഷൻ വണ്ടി, അതെ, 2012 മോഡല് VDI വണ്ടിയാണ്. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, നമ്പർ ആയ വണ്ടിയാണ്. വണ്ടി കിലോമീറ്റർ ഇതില് 95,000 കിലോമീറ്റർ, ടൈം ഇഞ്ചിന് കാര്യങ്ങളൊക്കെ മാറിയതാണ്. മാറിയത് ഗ്യാരണ്ടിയാണ്, ടൈം ഇഞ്ചിന് കാര്യങ്ങളൊക്കെ മാറിയതാണ്. ഒരു ഒന്നേകാലൊക്കെ ഒന്നരക്കത്തൊക്കെ ഓടിയിട്ടുണ്ടാവുള്ളൂ വണ്ടി. വണ്ടി കുഴപ്പമൊന്നുമില്ല, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അലവീല് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ചെയ്താണ് ഓണർഷിപ്പ്, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ്. ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും കാണാം. ഗ്ലാസ് വണ്ടൊന്നും അറിയില്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയല്ലേ, അതും ലിമിറ്റഡ് എഡിഷൻ അല്ലേ. എത്ര വണ്ടിയാ ഇത്? നമുക്ക് 2,57,000 രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. കൊടുക്കാം, ഇനി കുറയാൻ തരാന്നില്ല, മാക്സിമം കുറച്ച് പറഞ്ഞാണ്. ലോണൊക്കെ എത്ര കയറുന്നാല്? ലോൺ അതിലൊരു 1,50,000 രൂപ നമുക്ക് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, 1,00,000 രൂപ വരെ നമുക്ക് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം. 1,00,000 രൂപ കൊണ്ട് വരുവാണെങ്കിൽ കസ്റ്റമർക്ക് കൊടുക്കാം, ശരാശരി നമുക്ക് കൊടുക്കാൻ പറ്റും. എടുക്കുന്നത് വേറെ പണികൾ കാര്യങ്ങളും? ഡീസൽ ഒരു 20 കിലോമീറ്റർ, 18-22 അങ്ങനെയൊക്കെയാണ് അതിന്റെ കണക്ക് അറിയാം. മൈലേജിന് കാര്യം മൈലേജ് ഉണ്ടാവും. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ വാഗണർ അല്ലേ, ഞങ്ങളില്ല. ഇത് 2010 മോഡൽ വണ്ടിയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ജെനുവൻ കിലോമീറ്റർ ആണ് വണ്ടി, ജെനുവൻ കിലോമീറ്റർ. ഇത് 80,000 കിലോമീറ്റർ ഈ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, കസ്റ്റമർ അടുത്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടിയാണ്. ധൈര്യമായിട്ട് കൊടുക്കുക. അതായത് ഇത് VXI ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. AC പവർ സ്റ്റാറിംഗ്, 2-ഡോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, പിന്നെ ഡിഫോഗർ അറിയാലോ, ഫോഗ് ലാമ്പ്, എല്ലാ സംഭവം. പിന്നെ ഓട്ടോമാറ്റിക് മിറർ കൺട്രോൾ സിസ്റ്റം എല്ലാം വരുന്ന വണ്ടിയാണ്. പെയിന്റ് ടച്ച് ചെയ്തിട്ട് കേസുകളൊന്നും ഇല്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. പിള്ളേര് നല്ലൊരു ഗ്യാരണ്ടി, അതിന് എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, നല്ല സൂപ്പർ ആണ്. നല്ല ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, സർവീസ് ചെയ്ത് വെക്കുന്നല്ല. അപ്പുറം കുട്ടി ഒന്നുമില്ല, നല്ല ബാറ്ററി പുതിയതല്ലല്ലോ.
ബാറ്ററി അത്യാവശ്യം കുഴപ്പമില്ല, അത്ര പഴക്കമുള്ള ധൈര്യമായിട്ട് കൊണ്ടുപോവാം, പറഞ്ഞു കൊടുക്കുക. ഒന്നര ലക്ഷം രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിക്കാണ് വില, ക്വാളിറ്റി സാധാരണ ഇനിയിപ്പോ അത്ര മോശപ്പെട്ട വണ്ടിയാണെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കല്, അറിയാലോ. പക്ഷെ ഈ വണ്ടി നമുക്ക് കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. കിലോമീറ്ററും ജെനുവിനാണ് വണ്ടിയുടെ, എല്ലാം ഉഷാറാണ്. മൈലേജ് വാഗണറിന്റെ മൈലേജ് അറിയാലോ, 15 ഫോർ സിലിണ്ടർ വണ്ടിയാണ്. 15 എന്തായാലും ഉണ്ടാവും, ഷുവർ ആയിട്ടുണ്ടാവും. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി ഫോർഡ് സെഡാന്. ഈ വണ്ടി 2009 മോഡൽ വണ്ടിയാണ്. 9 മോഡലാണ്. ഇത് ഇതിന്റെ റിന്യൂവൽ വരുന്നത് അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഈ വണ്ടിയുടെ റിന്യൂവൽ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ആ സമയമാകുമ്പോ കസ്റ്റമർ ഇപ്പൊ വണ്ടി കൊണ്ടുപോവാണെങ്കിലും ഇതൊരു ഓഫറാണ്. ആ സമയമാകുമ്പോ ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ റിന്യൂവൽ നമ്മൾ എടുത്തു കൊടുക്കും, അതിന്റെ പേയ്മെന്റ് നമ്മൾ തന്നെ കൊടുക്കും. അത് കൂട്ടിയിട്ടുള്ള വിലയാ പറയുന്നത്. ഇത് നമുക്ക് 2009 വണ്ടി നമുക്ക് 130,000 രൂപക്ക് കൊടുക്കാം. പ്രത്യേകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ടൈറ്റാനിയം എന്ന് പറയുന്ന ഓപ്ഷൻ ആണത്. ഡുവൽ എയർ ബാഗ് വരും, എബിഎസ് വരും, പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ ഇബിഡി അങ്ങനെ സിസ്റ്റംസ് എല്ലാം വരുന്നുണ്ട്, എല്ലാ സംഭവം വരുന്നുണ്ട്. പിന്നെ ടയർ കാര്യങ്ങളൊക്കെ കണ്ടല്ലേ, ടയർ ടയറാണ്. 3 ടയർ പുതിയതാണ്, 1 ടയർ എച്ച് ഡി മോശമുള്ളൂ. വണ്ടി നല്ല വണ്ടിയാണ്, ഇല്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും എന്തെങ്കിലൊക്കെ ചെറിയ മാറ്റം നമുക്ക് കസ്റ്റമർ ഡയറക്റ്റ് വരികയാണെങ്കിൽ നമുക്കൊരു എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതില് ഡീസൽ കാശ് നമുക്ക് ഒരു 1000 നമുക്കതില് നമുക്ക് ചെയ്ത് കൊടുക്കാം. എല്ലാം നമുക്കറിയാലോ, അതിന് മുമ്പത്തെ ഫിഗോ ഒക്കെ നല്ല കസ്റ്റമർ കൊണ്ട് ഹാപ്പിയാണ്. ഹാപ്പിയാണ് അവർ കൊണ്ടേതാ, കാരണം അത്ര സെഡാൻ വണ്ടി ഈ വിലയിൽ എന്ന് പറയുമ്പോ. മാത്രല്ല എയർ ബാഗ് വരുന്ന വണ്ടി ടൈറ്റാനിയത്തില് ഫിയസ്റ്റ വളരെ കുറവാണ്. ലോൺ റെഡി പേയ്മെന്റിന് കൊടുക്കാം. ഇത് 20 കിലോമീറ്റർ ശരാശരി 20 മേലൊക്കെ ഉണ്ടാവുള്ളൂ, താഴെ നോക്കണ്ട. എന്തായാലും കിട്ടും, കിട്ടും പറയാം. കാരണം അത് കൊണ്ടുവന്ന ആളുകൾ നമ്മളോട് അത്ര ഉറപ്പ് പറഞ്ഞാണ്. അത് മാത്രല്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആയിട്ടുള്ളൂ. ആകെ സെക്കൻഡ് ഓണർഷിപ്പ് കിലോമീറ്റർ നമുക്ക് അങ്ങനെ ഉറപ്പ് പറയാം. ഇതിലുള്ള കിലോമീറ്റർ പറഞ്ഞാൽ 130,000 അങ്ങനൊക്കെ തന്നെ ഓടി ഉണ്ടാവുള്ളൂ. മറ്റേ ഫോർഡ് സർവീസ് ഉണ്ടെങ്കിലും കൂടിയിട്ട് പഴയ ആളുകളൊന്നും സർവീസ് സെന്ററിൽ പോയി സർവീസ് ചെയ്യാത്തോണ്ടായിരിക്കും മറ്റെല്ലാരും സർവീസ് ചെയ്യുന്നതാണല്ലോ. വീടുകൾ വൈൻഡപ്പ് ചെയ്യണം. ചെറിയവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചെറുക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, നമ്മളെ ചാനലുകളെ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാം. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിണുകണം.